നമസ്കാരം. രാമായണത്തിലൂടെയുള്ള യാത്ര നമുക്ക് ഇന്നും തുടങ്ങാം. അഹല്യ മോക്ഷം കഴിഞ്ഞു. നമ്മൾ അഹല്യ എന്താണെന്ന് മനസ്സിലാക്കി. അതിൽ ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയ ഒരു കാര്യങ്ങളുണ്ട്. അഹല്യ പ്രാപിക്കാൻ വേണ്ടി പോകുന്നത് ഇന്ദ്രനും ചന്ദ്രനുമാണ്. എന്താണ് വാത്മീകി അങ്ങനെ രണ്ടുപേരെ അവിടെ കൊണ്ടുവന്നത്? രാമായണം എപ്പോഴും പ്രതീകാത്മകമാണല്ലോ, വെറുതെ ഒരു കഥാപാത്രം വരില്ല, ആ കഥാപാത്രത്തിന് വെറുതെ ഒരു പേരും കൊടുക്കില്ല. പേരിലെന്തിരിക്കുന്നു എന്നൊക്കെ ഷേക്സ്പിയർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ആത്മീയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്ദ്രൻ എന്നുള്ള പദം ഇന്ദ്രിയത്തെയാണ് കാണിക്കുന്നത്. ചന്ദ്രൻ മനസ്സിന്റെ പ്രതീകമാണ്. ചന്ദ്രൻ നമ്മുടെ മനസ്സിനെ വളരെയധികം ബാധിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് ഇരിക്കും, എന്താണ് എന്നൊക്കെയാണ് വെളുത്തവാവ് എന്ന് അതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ വെളുത്തവാവ് സമയത്ത് അക്രമവാസന ആളുകൾക്ക് വളരെ കൂടുതലാണ്. അതുപോലെ ഈ ആസ്മ വരുന്ന ആളുകൾക്ക് ഈ വാവടുപ്പിച്ചാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. കാമുകന്മാരെപ്പോഴും ഈ നിലാവിൽ നോക്കി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ലുനാറ്റിക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദം വന്നത് അങ്ങനെയാണ്. അതായത് മാനസികരോഗമുള്ളവർ നിലാവിനെയാണ് ഉണ്ണുന്നത്. അതായത് നിലാവിനെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമെന്നൊരു വിചാരമുണ്ടായിരുന്നു. അവർ രാത്രി ഉറക്കമൊഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നിലാവത്ത് നോക്കിയിരിക്കുമ്പോൾ ആൾ വിചാരിക്കും, പണ്ടത്തെ ആൾ വിചാരിച്ചത് അവർ നിലാവാണ് കഴിക്കുന്നതാണ്. അങ്ങനെയാണ് ലൂണാർ എന്ന് പറയുന്ന അത് ചന്ദ്രനായിട്ട് ലുനാറ്റിക് എന്നൊരു പദം, അല്ലെങ്കിൽ മാനസികരോഗം ചന്ദ്രനോട് എന്ത് ബന്ധം നോക്കും മനസ്സിലാവും. എന്തായാലും നമ്മുടെ മനസ്സിനെ ഏറ്റവും അധികം ബാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ലോലമായ വികാരങ്ങൾ നൽകുന്ന ആ ഒരു ആളാണ് ഈ ചന്ദ്രൻ. ഇന്ദ്രനും ചന്ദ്രനും കൂടെ ചേർന്നാണല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറ്റിയത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ കാമം എന്ന് പറയുന്നത്. ഞാൻ സ്വാഭാവികം ഉണ്ടാകുന്ന കാമത്തെക്കുറിച്ചല്ല പറയാം. അതായത് ജീവിതത്തിൽ കാമം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് മാറുന്നതിൻ്റെ കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് നിയന്ത്രണമില്ലാത്തതാണ്. കണ്ണുകൾ കൊണ്ട് കാണുന്നത് എപ്പോഴും കാമോദ്യമമായ കാര്യങ്ങളാണെങ്കിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. കാമോദ്യമമായ സംഭാഷണങ്ങൾ നടത്തുന്ന ആളുകളുമായിട്ടാണ് നമുക്ക് കമ്പനി, അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിലുള്ള ആളുകൾ അങ്ങനെ സംസാരിക്കുന്നവരാണ് എങ്കിൽ നമുക്കും ആ ബാധയുണ്ടാകും. നമ്മൾ വായിക്കുന്നത്, മനസ്സിലാകുന്നത്, ചിന്തിക്കുന്ന ഇതൊക്കെ നിയന്ത്രിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അത് നമ്മുടെ മനസ്സിനകത്ത് എപ്പോഴും ഒരു ഫയലായിട്ട് ഫോം ചെയ്യും. എന്താണ് കേൾക്കുന്നത് അത് അതിന് ആഡ് ചെയ്യും. ഇങ്ങനെ നമ്മുടെ മനസ്സിനകത്ത് ഒരു ഫയൽ ഉണ്ടാവും. മനസ്സിനറിയില്ല എന്താണ് ഉണ്ടാക്കേണ്ടത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അത് റെക്കോർഡ് വയ്ക്കുന്നു. നമ്മുടെ മനസ്സ് കൂടെ കൂടി ഈ ഫയൽ എടുത്തുകൊണ്ട് വരും. എന്താണ് ഇതിനൊപ്പിടുവോ ഇതിനൊപ്പിടുവോ നമുക്കെതിരെ ശല്യമാവും. കമ്പ്യൂട്ടറിലേക്ക് ഈ പോപ്പ് വരുന്നില്ല, അതുപോലെ പരസ്യങ്ങൾ കയറി വരുന്നില്ലേ, അതുപോലെ. അപ്പോൾ നമുക്കത് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നിർത്തി. അതാണ് ഒറ്റ മാർഗം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുകയോ ആവശ്യമില്ലാത്ത കഥകൾ കേൾക്കുകയോ ആവശ്യമില്ലാത്ത പുസ്തകങ്ങൾ വായിക്കാതിരിക്കുകയോ ചെയ്യാം. അപ്പോഴെന്താണ് നമ്മുടെ മനസ്സിനകത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ആ ഇന്ദ്രനും ചന്ദ്രനും കൂടെ ആണല്ലോ അല്ലേ. ചന്ദ്രൻ മനസ്സിനെ തരളിതമാക്കുന്ന ആ ഒരു ഭാവമാണ്. അപ്പോൾ മനസ്സിന് ഗൗതമന്റെ കട്ടിയുണ്ടെങ്കിൽ നമുക്ക് അവയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാമെന്ന് ആത്മീയം കൊണ്ട് പറയാം. ശരി, അപ്പം അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാമാശ്രമത്തിലേക്ക് കൊണ്ടുപോകും. ഈ കാമാശ്രമം എന്ന് പറയുന്നത് കാമദേവൻ മരിച്ചു വീണ ആ സ്ഥലത്താണ് ഈ കാമാശ്രമം. കാമദേവൻ എങ്ങനെയാണ് മരിച്ചു വീണത്? ശിവന്റെ മുക്കണ്ണ് തുറന്ന് ശിവൻ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് ലേസർ ബീമില് ഈ കാമദേവനെ എരിച്ചവർ. അതായത് പാർവതി ഉമയുടെ രണ്ടാം ജന്മമാണ്, ശിവന്റെ ഭാര്യ. അപ്പൊ ഉമ അഗ്നിയിൽ ചാടി മരിച്ചതിന്റെ വിഷമത്തിൽ ശിവൻ വളരെ വിഷമിച്ച് ഇനി ഒരിക്കലും തന്റെ ഉള്ളില് ഒരു സ്ത്രീയെക്കുറിച്ച് ചിന്ത പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് തീവ്ര വൈരാഗ്യമായിട്ട് മാറി. അപ്പോഴാണ് ഹിമവൽ പുത്രിയായിട്ട് പാർവതി ജനിക്കുന്ന കാര്യം. അത് അല്ല, അതെ, ഉമ ജനിക്കുന്ന രണ്ടാമൻ ജനിക്കുന്നു. ഈ പാർവതി ശിവന്റെ മുമ്പിൽ പോയി ആരാധിക്കുകയാണ് ശിവൻ. പാർവതിക്ക് ഒരു ജീവിത ലക്ഷ്യമുള്ളൂ, ശിവനോട്ടങ്ങ് ഒത്തുചേരുക. അതെല്ലാം മറ്റൊരു ലക്ഷ്യം ജീവിതത്തിലില്ല. അതുകൊണ്ട് പാർവതി എന്നും പോയി ഹിമാലയത്തിൽ തപസ് ചെയ്യുന്ന ശിവന്റെ പാദങ്ങൾ പൂജയാണ്. പൂജ ചെയ്യണമെന്നല്ലാതെ ശിവനെ സംബന്ധിച്ചോളം ഇതൊന്നും യാതൊരു മാറ്റവും അദ്ദേഹത്തിനുണ്ടാക്കുന്നില്ല. അതിൽ വളരെ നിരാശയുണ്ട് പാർവതിക്ക്. അപ്പോഴാണ് ദേവന്മാർ ഗൂഢാലോചന നടത്തി കാമദേവനെ വിട്ടിട്ട്
കാമദേവന്റെ ശരങ്ങൾ പുഷ്പശരങ്ങളാണ് കേട്ടോ, അത് ശിവന് നേരെ ഈതും. ആ ശരങ്ങൾ ചെന്ന് കൊണ്ടിട്ട് ഭഗവാൻ കണ്ണു തുറന്നു. ഒരു നിമിഷം അദ്ദേഹം മായയിൽ വീണുപോയി. പാർവതി കണ്ടപ്പോ പെട്ടെന്ന് ഇത് അദ്ദേഹം തിരിച്ചറിഞ്ഞു, തന്നിൽ കാമം ജനിച്ചിരിക്കുന്നു. അതിന് കാരണം എന്താണ് എന്ന് അദ്ദേഹം നോക്കിയപ്പോ കാമദേവൻ ഒളിച്ചിരിക്കുന്നു. എവിടെ? ഒരു മരത്തിന്റെ പുറകെ. ആ മരത്തോടുകൂടി ദഹിപ്പിച്ചു കളഞ്ഞു അദ്ദേഹം. ഉള്ളിൽ നിന്ന് തീവ്രമായ അഗ്നി കൊണ്ട് ആ സ്ഥലത്താണ്, അങ്ങനെ കാമദേവൻ മരിച്ചുപോയ സ്ഥലത്താണ് ഈ കാമാശ്രമം. അവിടെ വാൽമീകി പറയുന്നത് വിശ്വാമിത്രനും രാമനും ലക്ഷ്മണനും കൂടെ അവിടെ ചെന്നു എന്നുള്ളു. അവിടെ ആരാണ് ഇരിക്കുന്നത് അത്തരം കാര്യങ്ങളൊന്നും വാൽമീകി പറയുന്നില്ല. അപ്പൊ എന്തായാലും എന്താണ് കാമം, അതിനെന്ത് പ്രാധാന്യമുണ്ട്, ഏത് തരത്തിലാണ് കാമത്തെ നിയന്ത്രിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ വിശ്വാമിത്രൻ രാമനെയും ലക്ഷ്മണനെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നു? കാരണം ഇനി അദ്ദേഹം അവരെ നയിക്കാൻ പോകുന്നത് മിഥിലാപുരിയിലേക്കാണ്. അവിടെയാണ് ആര്, സീത ഇരിക്കുന്നത്. ശ്രീരാമന്റെ വിവാഹത്തിന്റെ സമയമായി. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും തമ്മിൽ വീണ്ടും വിവാഹിതരാവാൻ പോവുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ നടത്തുന്നത്. അപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം എടുക്കുകയാണെങ്കിൽ കാമത്തിന് വല്ലാണ്ട് പ്രാധാന്യം കിട്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. കാരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ എപ്പോഴും അതാണ്, അതുകൊണ്ടാണ്. രാഷ്ട്രീയം പോലും എന്താണ്, കുറെ സ്ത്രീകൾ എത്തി പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സിനിമയിലും അങ്ങനെ തന്നെ, സാഹിത്യമായാലും അങ്ങനെ തന്നെ, എന്തും എവിടെയും സ്ത്രീയുടെ ഒരു ശാരീരികമായ ആകർഷണത്തിൽ വീണു പോകുന്ന പുരുഷന്മാർ, അല്ലെങ്കിൽ അതിനെ ഉപയോഗിച്ച് അധികാരം കൈയാളുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനെ ഉപയോഗിച്ച് മറ്റുള്ളവരെ ചതിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള കഥകളാണ് നമ്മൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാമത്തിന് അത്ര പ്രാധാന്യം വന്നു എന്നർത്ഥം. അത് കലികാലത്ത് അങ്ങനെയാണ്, കലികാലം അങ്ങോട്ട് പോകും തോറും ഇത് കൂടി വരും അത്രേ. അതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭക്തി കൊണ്ട് ഭഗവാനെ വിളിച്ച് വിളിച്ച് ജീവിക്കാനേ പറ്റും. അപ്പോ ഈ കാമത്തെക്കുറിച്ച് വ്യക്തമായി എന്താണ് അതെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, അവർ പ്രായപൂർത്തിയാകുന്നതിന് പറഞ്ഞു കൊടുക്കുന്ന സംവിധാനം നമുക്കില്ല, നമ്മുടെ കുടുംബങ്ങളില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം പറ്റിയത്. അപ്പൊ അവരെ കേൾക്കുന്ന എന്താണ്, അവരുടെ സുഹൃത്തുക്കളിൽ നിന്ന്. അവരുടെ സുഹൃത്തുക്കളെ കാമവികാരത്തെ വല്ലാണ്ടങ്ങ് അഴിച്ചു വിടുന്ന രീതിയിലുള്ള സ്വഭാവമുള്ള ആളുകളായിരിക്കും ഇതൊക്കെ പഠിപ്പിച്ചെടുക്കും. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ പ്രണയത്തിൽ എന്നും പറഞ്ഞും ഒക്കെ വീണുപോയി, ചിറക് കരിഞ്ഞു വീണുപോയ ജടായുവിനെ പോലെ വീണ് കിടക്കുന്നൊരു ലോകമാണല്ലോ. അപ്പോ വിശ്വാമിത്രൻ എന്താണ് അതെന്നും എന്താണ് സ്വാഭാവികമായ ആ വികാരത്തെ എങ്ങനെ നിയന്ത്രിച്ച് നിർത്തണമെന്നൊക്കെ ശ്രീരാമൻ ലക്ഷ്മണൻ പറഞ്ഞു കൊടുത്തിട്ടാണ് മിഥിലാപുരിയിലേക്ക് പോകുന്നത്. അപ്പൊ മിഥിലാപുരിയിൽ എത്തുന്നതിന് മുമ്പ് ഇത് എന്താണെന്ന് മനസ്സിലാക്കണം. മിഥി എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹത്തിന് മറ്റൊരു പേരുണ്ട് വിദേഹൻ. ആ രാജാവ് സ്ഥാപിച്ച രാജ്യമാണ് ഈ മിഥില, മിഥിലാപുരി എന്നാണ് അതിന്റെ ആ ഒരു കൊട്ടാരത്തിന്റെ പേര്, മിഥിലാപുരി. അതാണ് തലസ്ഥാനം. അവിടെ സീരധ്വജൻ എന്ന് പറയുന്ന ഒരു രാജാവ്. സീരം എന്ന് പറഞ്ഞാൽ കലപ്പ, ധ്വജം എന്ന് വെച്ചാൽ കൊടി. അതായത് കലപ്പയെ കൊടിയാക്കി ആക്ട് ചെയ്യുക. അപ്പൊ അദ്ദേഹം ഒരു കർഷകനായിരിക്കണം പ്രധാന, അതിനുള്ള യോജിച്ച ഒരു പേരാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. കാർഷിക വൃത്തിയായിരിക്കണം പ്രധാനപ്പെട്ടത്, സരയൂ നദിയുടെ തീരത്താണല്ലോ. ആ സീരധ്വജനാണ് ജനകൻ എന്നറിയപ്പെടുന്ന ആള്. അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട് കുശധ്വജൻ, കുശപ്പുല്ലിനെ ധ്വജമാക്കി മാറ്റിയവർ. അപ്പൊ സീരധ്വജനും കുശധ്വജനുമാണ് അവിടുത്തെ രാജാക്കന്മാർ, അല്ലെ, ജനകനാണ് പ്രധാനപ്പെട്ട രാജാവ്. അദ്ദേഹത്തിന്റെ മകളാണ് സീത. ഈ സീതയെ വിവാഹം കഴിക്കാനാണ് വിശ്വാമിത്രൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും കൊണ്ടുപോകുന്നത്. എന്താണ് സീതയുടെ പ്രാധാന്യം? എന്തുകൊണ്ട് സീരധ്വജൻ എന്ന പേര് വന്നു? എന്തുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ജനകൻ എന്ന് വിളിക്കുന്നു? ആ ജനകൻ എന്ത് ഉപാധിയാണ് സീതയുടെ വിവാഹത്തിന് വെച്ചിരുന്നത്? എല്ലാവർക്കും അറിയാം, ത്രയംബകം വില്ല് കുലയ്ക്കണം. അങ്ങനെ ത്രയംബകം വില്ല് കുലച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് മകളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. എന്താണ് ഈ ത്രയംബകം വില്ല്? എങ്ങനെ ശ്രീരാമൻ അത് കുലച്ചു? എന്നിട്ട് ആ കല്യാണം നടക്കുമോ? നോക്കാം. അപ്പൊ അടുത്ത എപ്പിസോഡിൽ എല്ലാവരും അണിഞ്ഞൊരുങ്ങി വളരെ നന്നായി വരിക. കാരണം നമ്മൾ സീത രാമ വിവാഹത്തിന് വേണ്ടി അതിനെ കാണാനായിട്ട് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്കത് കാണാം. നമസ്കാരം.